നമ്മള് ബുറൈദയിലാ താമസം. റിയാദ് ഇന്ന് 400 കിലോമീറ്റർ ഉണ്ട്. ചവിട്ടി വിട്ട 3-3.5 മണിക്കൂർ കഷ്ടി. പെങ്ങള് കാഴ്ചയൊക്കെ ശരിക്കും കണ്ടോ? അറബിയുടെ വില്ലേന്റെ അകത്ത് കയറിയാ പിന്നെ പുറം ലോകം കാണുന്നത് തിരിച്ച് എയർപോർട്ടിൽ പോകുമ്പോഴാവും. പെങ്ങൾക്ക് വിശക്കുന്നുണ്ടാവും അല്ലേ? 1.5 ദിവസം എയർപോർട്ടിൽ ഇരുന്നതല്ലേ? സാറില്ല, വഴിയിലെങ്ങളവന് കണ്ണ് ശരിക്കും കാണില്ല. എന്നിട്ടാണ് ലെഫ്റ്റും റൈറ്റും. 10 കൊല്ലം മുമ്പ് ഞാൻ ഇവരുടെ വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോ മുതലുള്ളതാ വടിവച്ചുള്ള ഈ കുത്തല്. വന്ന കാലത്ത് വഴി പഠിപ്പിക്കാനുള്ള കിളവന്റെ രീതിയായിരുന്നു. ഇടതു തോളി കുത്തിയ ഇടത്തോട്ട്, വലതു തോളി കുത്തിയ വലത്തോട്ട്, തലയെ കുത്തിയാൽ നേരെ. ഇപ്പൊ എനിക്ക് വഴിയല്ല അറിയാം, എന്നാൽ ഈ കിളവൻ കേറിയ വെറുതെ കുത്തിക്കൊണ്ടേയിരിക്കും. ഈ തന്തയുടെ പേര് ഖാലിദ് അഹമ്മദ് ബിൻ സയ്യിദ് മുഹമ്മദ്. ഇങ്ങേരുടെ മോനാ നമ്മുടെ സ്പോൺസർ, നവാഫ് അഹമ്മദ് ബിൻ ഖാലിദ് മുഹമ്മദ്. പിന്നെ തന്തയുടെ ഭാര്യ, സ്പോൺസറുടെ ഭാര്യ, അവരുടെ മക്കൾ, എല്ലാവർക്കും പിന്നെ നല്ല തങ്കപ്പെട്ട സ്വഭാവ. അതൊക്കെ പെങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോ മനസ്സിലായിക്കോളും. ഞാനൊന്നും പറയണ്ട, ഇനി പെങ്ങളെല്ലാം താനേ പഠിച്ചോളൂന്ന്. എനിക്കൊരാഗ്രഹം കൂടി ഉണ്ട് പെങ്ങളെ. ഈ കള്ളക്കിളവന് വണ്ടി ഇടിച്ച് കൊന്നിട്ട് സൗദി ജയിലിൽ പോയി സുഖമായിട്ട് കിടക്കണം. ഇതാണ് വീട്. പെങ്ങളെ, കൊള്ളാലോ. പെങ്ങളെ കാണാൻ ഇപ്പൊ നല്ല മൊഞ്ച്. പൊന്നാനി പോയി മാർക്കം കൂടിയ പോലുണ്ട്. അശ്വതി എന്ത് ജമീലാ, അസ്സേ നസിബിക്കി. ഫാത്തിമ പറഞ്ഞത് വല്ലതും മനസ്സിലായോ? എനിക്ക് ആര് പറഞ്ഞതും മനസ്സിലാവണില്ല. സാരമല്ല, പതിയെ പഠിച്ചോളും. ഞാനും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. സ്പോൺസറുടെ ഭാര്യ വിളിക്കുന്നു. ഫസ്റ്റ് ഡേ അല്ലേ, സൂക്ഷിച്ച് ചെല്ല്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നോ? ഫാദർ, മദർ, സിസ്റ്റർ, ബ്രദർ. അതിനെന്താ, ഞാൻ പഠിപ്പിക്കാലോ? ഐ ടീച്ച് മലയാളം. നാട്ടിലേക്ക് പോകുമ്പോ കൊണ്ടുപോവുകയും ചെയ്യാം. കേട്ടിട്ടുണ്ടോ കേരളം? ഗോഡ്സ് ഓൺ കൺട്രി. ഇവിടത്തെ പോലെയല്ല, മുഴുവൻ പച്ചയാ, ഫുൾ ഗ്രീൻ, ഫുൾ നിറയെ മരങ്ങളാ. ട്രീസ്, ട്രീസ്. 6 മന്ത്സ് മഴ. മഴ നനഞ്ഞിട്ടുണ്ടോ? റെയിൻ, റെയിൻ. നഹന്ന സക്കിൻ ഫിഷ തേൽ ബഹർ അബുയ് റുഹൽ ബഹർ മായർജ ബദ്യുമെൻ ഔ തലാത്ത അന മാമ യാക്കുൻ വാഹിദ് ബിലേൽ അന അസ്മ സൗത്ത് അനുവാഞ്ച ബഹർ. ബെസ്റ്റ്. രണ്ടുപേരും ഇങ്ങനെ അവനവന്റെ ഭാഷയിൽ സ്പീക്കിക്കൊണ്ടിരുന്ന കേൾക്കുന്നവർക്ക് വട്ടാവുമല്ലോ. പറഞ്ഞത് വല്ലതും മനസ്സിലായോ? ഇന്തോനേഷ്യ ഇവരുടെ രാജ്യം. സുനാമി വന്ന് നാട് മുഴുവൻ കടലെടുത്തപ്പോ കൂടെ ഇവരുടെ ബാപ്പയും ഉമ്മയും കൂടപ്പിറപ്പുകളും ഒക്കെ പോയി. ഏതോ ഒരു ബന്ധുവീട്ടിലായിരുന്നോണ്ട് ഇവള് മാത്രം രക്ഷപ്പെട്ടു. ഇങ്ങനെ ഒരു ഭാരം കൂടി താങ്ങണ്ടെന്ന് തോന്നിയപ്പോ അവരെ ഇങ്ങോട്ട് കയറ്റി വിട്ടത്. മാസാമാസം കാശയച്ചു കൊടുക്കാൻ അവർക്കൊരാളെ കിട്ടിയല്ലോ. Thank you.
ഈ ഫോൺ കൈവെച്ചോ. രാത്രി മാത്രം ഓൺ ചെയ്താൽ മതി. പകൽ ഇതും ചെവി വെച്ചോണ്ട് നിൽക്കുന്ന കണ്ട അറബിത്തള്ളയുടെ കയ്യിൽ നിന്ന് മുതുകിന് കിട്ടും. നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ കിട്ടുന്ന ശമ്പളം എല്ലാം റീചാർജ് ചെയ്യാനേ മതിയാവൂ. ശരി. തുടങ്ങി. റെഡി ബാബ, എവിടെയെങ്കിലും ഒന്ന് നിക്ക്. കിളവന് കാഴ്ച കുറവെന്നാ പറയുന്നത്. വേറൊന്നും കണ്ടില്ലെങ്കിലും ഒരു പെണ്ണ് 100 കിലോമീറ്റർ അപ്പുറത്ത് നിന്നാലും കിളവന് നന്നായിട്ട് കാണാം. പിന്നെ തോണ്ടലും കുത്തലും. കിളവനല്ലേന്ന് കരുതി കണ്ണടച്ചേക്ക്, അല്ലെങ്കിൽ പണി പാളും. മുമ്പ് ഫാത്തിമാക്ക് നേരെയായിരുന്നു കിളവന്റെ ആക്രമണം. ഗുൽ നദീഫ് അർദിയാത് കോയിസ്. يوم تكون هنا تكلم عربي ما في قرقر قرقر. سمعت يا عثمان؟ أستي أستي ده بلكنه عثمان. إيش ترجم لها؟ إيش أقول لك؟ طيب مدام، أنت لازم تغسلين ستاير كلها. غسليها كويس. توني اللام برتي آيت كارغنون. بعد لما بدري يقوم عطيه أكل. تاريين جكا ونرم بوا عمكا انتنجل وايلي بچودكا. اسمعيني، بالليل جاينا ضيوف ولازم تسوي لهم طعام، فهمها اكل. هم هم രാത്രിയിൽ വിരുന്നിന് ഫുഡ് ഉണ്ടാക്കണമെന്ന്. എല്ലാരും കൂടി ഫാം ഹൗസിലേക്ക് പോകുന്നത് വെട്ടി വിഴുങ്ങാനാ. തിരിച്ചു വരുമ്പോഴും തിന്നേണ്ട വിചാരേ ഉള്ളൂ. കഷ്ടം. ഞാൻ ഇവറ്റകളെ എല്ലാം മേയാൻ വിട്ടിട്ട് വരാം. ഇതാ ഈ മലയാളികളുടെ കുഴപ്പം. മിണ്ടിയ കല്യാണം കൂടെ പൊറുപ്പിക്കൽ. ഈ മെന്റാലിറ്റി മാറണമെങ്കിൽ കുറച്ചുനാൾ കേരളം വിട്ട് താമസിക്കണമെന്ന് പറയുന്നത് വെറുതെയല്ല. എന്റെ പെങ്ങളെ ഇത് അങ്ങനെയൊന്നുമില്ല. ഞാനും അവളും കൂടി ഉള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് അത്രേ ഉള്ളൂ. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചിട്ട് ഉസ്മാൻ കളിക്കുന്നതെന്ന് ഓർക്കണം. നിനക്ക് നാട്ടിലെ ഭാര്യ മക്കളൊക്കെയല്ലേ ഉസ്മാനെ? അത് നാട്ടിലല്ലേ, പക്ഷേ എന്റെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? ഈ കണ്ണും ചെവി എന്നൊക്കെ പറയുന്നത് കാണാതിരിക്കാനും കേൾക്കാതിരിക്കാനും കൂടിയിട്ടാണ് പെങ്ങളെ. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ കാണണ്ട, കേൾക്കണ്ട. എന്തേ ദാ പെങ്ങളുടെ കഴിഞ്ഞ മാസത്തെ ശമ്പളം. സ്പോൺസർ എന്നെ ഏൽപ്പിച്ചതാ. 600 റിയാൽ ഉണ്ട്. 600 റിയാലോ? പോരുമ്പോ പറഞ്ഞത്? പറഞ്ഞത് 800 റിയാലാ. 200 റിയാല് എന്റെ കമ്മീഷൻ. ഇടയ്ക്ക് എന്റെ മുറിയിലേക്ക് വന്നു പോകുന്നതിന് ഞാൻ ആ പെണ്ണിന് കുറച്ച് കാശ് കൊടുക്കാറുണ്ട്. കൂലിയായിട്ടൊന്നും അല്ല കേട്ടോ, ഒരു സ്നേഹം. ആ കാശ് ഇങ്ങനെയൊക്കെയല്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂ. നാട്ടില് ഭാര്യ മക്കളും ഉള്ളതല്ലേ, അവർക്ക് അയക്കുന്നതിൽ കുറവ് വരാൻ പാടില്ലല്ലോ. അപ്പൊ ഈ കാശ് ഞാൻ പെങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു.